हरे हरे कृष्णा प्रभु जी, हरे कृष्ण। कृष्णा। हरे कृष्णा प्रभु जी, हरे कृष्णा। हरे कृष्णा। हरे कृष्णा। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. हरे कृष्णा प्रभु जी। കൃഷ്ണ പ്രണാമം. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ പ്രണാമം. ഒരു പ്രണാമം ചെയ്യാം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സാഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച മമ ഓം വിഷ്ണുപാദായ കൃഷ്ണശ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. എല്ലാവർക്കും എന്റെ പ്രണാമം. हरे कृष्णा प्रभु जी, प्रणाम। हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. പതിനെട്ടാമത്തെ അധ്യായം. അപ്പൊ നമ്മള് ആദ്യത്തെ 6 ചാപ്റ്റേഴ്സിലും കർമ്മയോഗത്തിനെ കുറിച്ചിട്ടാണ് ഭഗവത്ഗീതയിൽ കണ്ടത്. അപ്പൊ ഇതാണെങ്കിൽ കർമ്മത്യാഗത്തിനെ കുറിച്ചിട്ടാണ് ഭഗവാൻ പറയുന്നത്. സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരം, പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ, പ്രതികരണങ്ങൾ, ഇതിൽ നിന്നെല്ലാം സ്വാതന്ത്ര്യം നൽകുന്നു. അപ്പോൾ കൃഷ്ണൻ വേദാന്തത്തെ ഉദ്ധരിക്കുകയും 5 ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. ബന്ധിതരാകാതെ പ്രവർത്തനങ്ങൾ നടത്താൻ തങ്ങളെ സഹായിക്കുവാനാണിത്. ഈ ഘടകങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത്
പരമാത്മാവാണ്. പരമാത്മാവിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ആ പ്രവർത്തനങ്ങളോടുള്ള പ്രതികരണങ്ങളെ ഒന്നും ഒരാളെ ബാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും ആ ഭഗവത് സേവയായിട്ട് ആ ഭഗവാന് സമർപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടെ വരുന്ന പാപപ്രതികരണങ്ങൾ ഒന്നും തന്നെ നമ്മളെ ബാധിക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഭക്ഷണം മുമ്പായിട്ട് ഭഗവാന് കൊടുത്തിട്ട് അത് പ്രസാദമാക്കി മാറ്റിയിട്ട് ഭഗവാന് സമർപ്പിച്ചിട്ട് അത് പ്രസാദമാക്കി മാറ്റിയിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ പാപത്തെ ഭുജിക്കുന്നു എന്ന മുമ്പത്തെ അധ്യായങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പോ അതൊരു കർമ്മം. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ ഭക്ഷണവും ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ ആ പ്രസാദം കഴിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതേപോലെ തന്നെ ഓരോരോ പ്രവർത്തനങ്ങളും നമ്മളുടെ ജീവിതത്തിൽ എടുക്കുകയാണെങ്കിലും അതെല്ലാം തന്നെ ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന പാപപ്രതികരണങ്ങളിൽ നിന്നെല്ലാം തന്നെ വിട്ടിട്ട് അത് അധർമ്മം എന്ന തലത്തിലേക്ക് മാറുന്നു. അപ്പോൾ ആ പാപപ്രതികരണങ്ങളൊന്നും ഇത്തരത്തിൽ ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ ഒരാളെ ബാധിക്കുന്നില്ല. മഹാബാഹുവായിട്ടുള്ള അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. ആ 5 കാരണം എന്ന് പറഞ്ഞാല് നമ്മളൊരു കർമ്മം, ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ നമുക്ക് ശരീരം വേണം, ശരിയായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ വേണം. അത് മാത്രമല്ല ഒരു ലക്ഷ്യം വേണം. പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും കുറച്ച് പ്രവർത്തനങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ചെയ്യുന്നത്. അതാണ് നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ. പിന്നെ നമ്മളുടെ പരമാത്മാവ്, ഇവയൊക്കെ ആ കർമ്മത്തിന് വേണ്ടുന്ന 5 ഘടകങ്ങളാണ്. ശരീര വാക്മനോഭിർ യത്കർമ്മ പ്രാരബ്ധതേ നര ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവാ. 15ാമത്തെ ശ്ലോകം. തത്രൈവം സതി കർത്താര ആത്മാനം കേവലം ത്വയ പശ്യത്യകൃത്യ ബുദ്ധിത്വ ന സപശ്യതി ദുർമതി. ന്യായമാകട്ടെ അന്യായമാകട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പോ എന്തൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ഈ 5 ഘടകങ്ങളും ഒരാൾക്ക് അനിവാര്യമാണ്. അത് ന്യായമായാലും ശരി അന്യായമായാലും ശരി ഈ 5 ഘടകങ്ങൾ കമ്പൽസറി ആണ്. അത് ഒരു പ്രവൃത്തിക്ക് വേണ്ടുന്നതാണ്. എന്തൊക്കെയാണ് നോട്ട് ചെയ്തിട്ടുണ്ടോ? അത് 5 ഘടകം നോട്ട് ചെയ്തില്ലേ എല്ലാവരും? ചെയ്തു. ഇഷ്ടാനം, ഉദ്യമങ്ങൾ, പരമാത്മാവ്. അതെ. അപ്പൊ പ്രവൃത്തിക്ക് വേണ്ടുന്ന 5 ഘടകങ്ങൾ അത് നമ്മളെല്ലാവരും നോട്ട് ചെയ്ത് വെക്കണം. അപ്പോ അതേപോലെ തന്നെ ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണുവാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ 5 ഘടകങ്ങൾ നമ്മൾ എപ്പോഴും കണക്കിലെടുക്കണം. അപ്പോൾ നമ്മളുടെ ഒരു പ്രവൃത്തിക്ക് ആ പ്രവൃത്തി ചെയ്യുമ്പോൾ വിശകലനം, അനലൈസ് ചെയ്യുമ്പോൾ ആണ് ഇത്തരത്തിലുള്ള 5 ഘടകങ്ങൾ നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ ഒരാൾ ഇതെല്ലാം തിരസ്കരിച്ച് പ്രത്യക്ഷ മാത്രത്തിലുള്ള തന്റെ കഴിവിനെയും ശരീരത്തെയും മാത്രം കാണുന്നു എങ്കിൽ അത്തരത്തിലുള്ള ആള് ബുദ്ധിമാനല്ല. ശരിയാവണ്ണം വസ്തുതകളെ യഥാർത്ഥം കാണുവാൻ കഴിവില്ലാത്ത ആളാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ 5 കാരണങ്ങൾ സഹകരിച്ച് എല്ലാ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതായത് അധിഷ്ഠാനമായിട്ടുള്ള ഒരു ശരീരം വേണം, അതുപോലെ അതിനനുസരിച്ച് ഇന്ദ്രിയങ്ങൾ വേണം, പിന്നെ പ്രയത്നം വേണം. പ്രയത്നം ധാർമ്മികമായിട്ടുള്ള രീതിയിലാണെങ്കിൽ ശാസ്ത്ര നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മം, അതല്ലാത്ത അന്യായമായിട്ടുള്ള കർമ്മങ്ങളും പലരും ചെയ്തെന്നിരിക്കും. അപ്പോൾ
പലതരത്തിലുള്ള കർമ്മങ്ങളിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങളാണ്. പിന്നെ ജീവാത്മാവ് വേണ്ടുന്നതാണ്. അപ്പോൾ 5 ഘടകങ്ങൾ: ആത്മാവ്, അതായത് പിന്നെ പരമാത്മാവ്, അതായത് അധിഷ്ഠാനമായിട്ടുള്ള ശരീരം, അതിന് വേണ്ടുന്ന ഇന്ദ്രിയങ്ങൾ, പല വിധത്തിലുള്ള പ്രയത്നങ്ങൾ, പിന്നെ കർമ്മം ചെയ്യുന്ന ആൾ, അതായത് ജീവാത്മാവ്, പിന്നെ പരമാത്മാവ്. ഇങ്ങനെ അഞ്ച് ഘടകങ്ങൾ വേണം. അപ്പോൾ ഈ പ്രയത്നം എന്ന് പറയുന്നത് ചിലപ്പോൾ ധാർമ്മികവുമായിരിക്കാം, അല്ലെങ്കിൽ അധാർമികവുമായിരിക്കാം. പക്ഷേ നമ്മൾ ശാസ്ത്ര നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മങ്ങൾ മാത്രം ചെയ്യേണ്ടതുണ്ട്. അന്യായമായിട്ടുള്ള കർമ്മങ്ങൾ, ശാസ്ത്ര നിർദ്ദിഷ്ടമായതിന് വിരുദ്ധമായിട്ടുള്ള കർമ്മങ്ങളും ചിലവർ ചെയ്തെന്നിരിക്കാം. അപ്പോൾ ന്യായവും അന്യായമായിട്ടുള്ള ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നതിന് ഈ 5 ഘടകങ്ങൾ വേണം. അപ്പൊ അതില് ശരീരം, മനസ്സ്, വാക്ക് ഇതെല്ലാം ഉൾപ്പെട്ടിട്ടിരിക്കുന്നു. അതിനുശേഷം യോഗത്തിന്റെ ആസ്പെക്റ്റില് യോഗത്തിലൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ എന്താ, കർമ്മ ത്രിഗുണങ്ങളെല്ലാം പ്രവർത്തനങ്ങളിലെ ആ ത്രിഗുണ കർമ്മങ്ങൾ, അതായത് കർമ്മം സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇതെല്ലാം എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നു എന്ന് നമ്മൾ മുമ്പത്തെ ക്ലാസ്സിലെല്ലാം കണ്ടു. എല്ലാ പ്രവർത്തനങ്ങളെയും ഈ ത്രിഗുണങ്ങളെ ആശ്രയിച്ചിട്ട് നിലകൊള്ളുന്നു. എല്ലാ കർമ്മങ്ങളും ഈ ത്രിഗുണങ്ങൾ അനുസരിച്ചിട്ടാണ് നിലകൊള്ളുന്നത്. സകാമ നിന്ന് നിഷ്കാമ കർമ്മയോഗ, അതായത് ആദ്യം പലതരത്തിലുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പിന്നീട് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ആഗ്രഹങ്ങളോടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ മാറിയിട്ട് നിഷ്കാമ കർമ്മയോഗം, അതായത് എല്ലാം തന്നെ ആ ഭഗവാനിൽ അർപ്പിച്ചിട്ട് ചെയ്യുന്ന ആ പ്രവർത്തനത്തിലേക്ക് വരേണ്ടതാണ്. നിഷ്കാമയിൽ നിന്നാണ് പിന്നെ മോക്ഷം, അതായത് മോക്ഷവും പിന്നെ ഭക്തി സേവനവും. അപ്പോൾ നിഷ്കാമ കർമ്മയോഗം, അതിനുശേഷം ഭക്തി സേവനം, അശുദ്ധമായിട്ടുള്ള ഭക്തി സേവനത്തിലൂടെ പ്രവർത്തിക്കുന്നു. കൂടുതൽ രഹസ്യമായിട്ടുള്ള അറിവ് ഇതെല്ലാം ഈ അധ്യായത്തില് നമുക്ക് കാണാം. ശരി, ആ ഭഗവാനെ എങ്ങനെയാണ് മുഴുവൻ സമർപ്പിതമായിട്ട് ജീവിക്കുക എന്നുള്ളതെല്ലാം ഈ അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കാം പിന്നീട് വരുന്ന ശ്ലോകങ്ങളിൽ കൂടെ. ഏറ്റവും രഹസ്യാത്മകമായിട്ടുള്ള ഒരു അറിവാണിത്. അപ്പൊ 19 മുതൽ 40 വരെ 5 ഘടകങ്ങൾക്ക് അനുസൃതമായിട്ട് ഒരാള് ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പ്രവൃത്തി ചെയ്യുന്നു, അതിനനുസൃതമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നു. അപ്പൊ ഒരാളുടെ അറിവ്, ഒരാളുടെ പ്രവർത്തനം, ഒരാളുടെ പ്രവർത്തന പ്രകടനം, അതുപോലെ ഒരാളുടെ ധാരണ, ദൃഢനിശ്ചയം, സന്തോഷം, ഇങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് ചിലതെല്ലാം ഈ ശരിയായിട്ടുള്ള ഭക്തി സേവനം എന്ന് പറഞ്ഞാല് ശുദ്ധ സത്വഗുണത്തില് വരുന്നു. അതുകൊണ്ട് തന്നെ ത്രിഗുണങ്ങൾക്കും അതീതമായിട്ട് വരുന്നു. മറ്റുള്ളതാണെങ്കിൽ അതിന് താഴെയുള്ള സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇതെല്ലാം തന്നെ ഈ സാധാരണ പ്രവർത്തനങ്ങളെല്ലാം ഇതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പോ ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. എല്ലാ പ്രവർത്തനങ്ങളും ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. ഭക്തിയുടെ സേവനം മാത്രം, ആ ഭഗവത് സേവനം മാത്രം എന്താണ്? അതീന്ദ്രിയമാണ്. അത് ത്രിഗുണങ്ങൾക്കും അതീതമാണ്. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങളനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരു ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായത് എന്ന് മനസ്സിലാക്കണം. അപ്പോ പലതരത്തിലുള്ള രൂപങ്ങൾ,
പല ജീവജാലങ്ങളും പലതരത്തിലും അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും പലതരത്തിലുള്ള ജീവജാലങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ശരിയായിട്ടുള്ള ഒരു ജ്ഞാനി എന്താണ് കാണുന്നത്? പല ശരീരങ്ങളാൽ പല തരത്താൽ ഭിന്നമായിട്ട് നിലനിൽക്കുന്ന ഈ പല ശരീരങ്ങളിലും ആ ജ്ഞാനി എന്താണ് കാണുന്നത്? അവിഭക്തമായിട്ടുള്ള, അതായത് ആ പരമാത്മാവിനെ തന്നെ ജ്ഞാനി ദർശിക്കുന്നു. അതാണ് സാത്വികമായിട്ടുള്ള ജ്ഞാനം. അതുപോലെ ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ്. അതായത് ഓരോ ശരീരത്തിലും പല ജീവാത്മാക്കളാണ് എന്ന് ഒരിക്കലും കണക്കാക്കരുത്. എന്താണ്? പലതാണോ ജീവാത്മാവ് എന്ന് പറയുന്നത്? ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ്. അത് ഭഗവാന്റെ നിത്യാംശമാണ്. സർവ്വതിലും എന്താ ആ ഭഗവാന്റെ തന്നെ ശാശ്വത അംശമായിട്ട് തന്നെ നമ്മൾ അത് മനസ്സിലാക്കണം. അതല്ലെങ്കിൽ ഓരോ ശരീരത്തിനും പ്രത്യേകം ജീവാത്മാവാണ് എന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെയുള്ള ജ്ഞാനം രാജസമാണ്. അതുകൂടാതെ സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ള അറിവ് തമോ ഗുണമാണ്. അതായത് കാരണം കൂടാതെയും ശരിയായിട്ടുള്ള ജ്ഞാനം ലഭിക്കാതെ ആ ജ്ഞാനത്തിനെ തന്നെ വളച്ചൊടിച്ച് പലതരത്തിൽ വ്യാഖ്യാനിക്കുന്ന ആളുകളാണ് അങ്ങനെയുള്ള അവരുടെ അറിവാണ് തമോ ഗുണാത്മകമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത്. അതായത് ശരിയായിട്ടുള്ള ഗുരുക്കന്മാരുടെ നിന്നോ ശാസ്ത്രം ഒന്നും പരിശോധിക്കാതെയും അവനവന്റെ രുചിക്കും വാസനയ്ക്കും ആ തമോ ഗുണ വാസനയ്ക്ക് അനുസരിച്ച് ശരിയായിട്ടുള്ള സത്യം വളച്ചൊടിച്ചിട്ട് പറയുന്ന തരത്തിലുള്ള അറിവ് എന്ന് പറയുന്നത് തമോ ഗുണാത്മകമാണ് എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള കർമ്മങ്ങളുണ്ട്. അതായത് അനാസക്തമായിട്ടും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പോ സാത്വിക കർമ്മം എന്താണെന്ന് നമ്മൾ ഇതിനു മുമ്പേ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് അനാസക്തി കൂടാതെയും രാഗദ്വേഷരഹിതമായിട്ടും ഫലാസക്തി കൂടാതെയും ഒക്കെ നമ്മൾ നിയന്ത്രിതമായിട്ടുള്ള കർമ്മം സാത്വിക കർമ്മം എന്ന് നമ്മൾ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് ശരിയായിട്ടുള്ള സാത്വിക കർമ്മം എന്ന് പറയുന്നു. തന്റെ ആഗ്രഹം നിറവേറ്റാനോ മിഥ്യാഹങ്കാരം കൊണ്ടോ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസ കർമ്മം. ഇതെല്ലാം ഇനി വിശദീകരിക്കേണ്ട കാര്യമില്ല, നമ്മൾ മുമ്പത്തെ ലെസൺസിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. തന്റെ ആഗ്രഹം നിറവേറ്റാനോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസ കർമ്മമാണ്. അതിനുശേഷം താമസിക കർമ്മം എന്ന് പറഞ്ഞാൽ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടായ നാശങ്ങളെയോ ക്ലേശങ്ങളെയോ അവഗണിച്ച് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായി വ്യാമോഹം മൂലം ചെയ്യുന്ന, അതായത് മറ്റുള്ളവർക്ക് മറ്റുള്ളവർ നശിച്ചാൽ പോലും അവരുടെ ക്ലേശങ്ങളോ ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായി വ്യാമോഹം മൂലം, അതായത് മറ്റുള്ളവരെ ഹനിച്ചും കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് താമസം, ചുരുക്കത്തിൽ പറയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള 3 കർമ്മങ്ങൾ കണ്ടു. ഇങ്ങനെ ഈ 3 കർമ്മങ്ങൾക്കും 3 തരത്തിലുള്ള ഫലമാണ് ഉണ്ടാകുന്നത്. ഇരുപത്താറ്, 27, 28 ശ്ലോകങ്ങളില് പറയുന്നു. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള
വിധി കർത്തൃത്വം ഉണ്ട്. അതായത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ വിദ്യാഹങ്കാരം ത്യജിച്ച് സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി ജയപരാജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനാണ് സാത്വികൻ. അപ്പോൾ ശരിയാവണ്ണം ഈ ത്രിഗുണങ്ങളുമായി ഒന്നും ബന്ധപ്പെടാതെ അക്ഷോഭ്യനായിട്ട് നിലകൊണ്ട് സ്ഥിര നിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ് സാത്വിക ബുദ്ധിയുള്ളവൻ. അടുത്തത് പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായനത്രേ രാജസൻ. അതേപോലെ തന്നെ ശാസ്ത്രനിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടാതെ ചതി, വഞ്ചന, അങ്ങനെ മറ്റുള്ളവരെ അപമാനിക്കൽ, അലസത, ദുഃഖം, കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള കർമ്മങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ താമസികനെന്നും പറയണം. ക്ലിയർ ആവുണ്ടോ പറയുന്നത്? ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ബുദ്ധിയാണുള്ളത്. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നവനാണ് സാത്വിക ബുദ്ധി. അപ്പോൾ ശരിയായിട്ടുള്ള ഒരു സാത്വിക ആയിട്ടുള്ള ഒരാൾ ഒരു കർമ്മം, ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി വിശകലനം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളുടെ മുന്നിൽ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളത് ഒരു സാത്വിക ബുദ്ധിയുള്ള ആളാണെങ്കിൽ വിശകലനം ചെയ്യും എന്തായാലും. ഇത് ബന്ധത്തിനോ ആണോ മോക്ഷത്തിനാണോ കാരണഹേതുവായിട്ടുള്ളത് എന്ന് ആദ്യം നോക്കും. അമാരി ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത്. അപ്പൊ ഇത് ഭാവിയില് ഭയപ്പെടേണ്ടതോ ഭയപ്പെടാത്തതും ആയിട്ടുള്ള എന്തെങ്കിലും വിഷയം ഇതിൽ വരുന്നുണ്ടോ, ബന്ധത്തിനോ മോക്ഷത്തിനോ ഹേതുവാണോ, അതുമാതിരി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടോ, ദ്രോഹപരമായിട്ടുള്ള എന്തെങ്കിലും ഇതിൽ അടങ്ങിയിട്ടുണ്ടോ, ഇതെല്ലാം വിശകലനം ചെയ്തിട്ടാണ് ഒരു വ്യക്തി ഒരു കർമ്മം, ഒരു സാത്വിക ബുദ്ധിയുള്ള ഒരു വ്യക്തി കർമ്മം ചെയ്യുന്നത്. അടുത്തത് രാജസികമായിട്ടുള്ള ആൾക്കാർ എങ്ങനെ ചെയ്യും? ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്താത്തത് എന്ത് എന്ന് വേർതിരിച്ച് കാണുവാൻ സാധിക്കാത്ത ഒരാളാണ് രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ സാത്വികനായിട്ടുള്ള ഒരുവനാണെങ്കിൽ വിശകലനം ചെയ്യും. ആ പ്രവൃത്തി ധർമ്മമാണോ അധർമ്മമാണോ, ചെയ്യേണ്ടതാണോ ചെയ്താത്തതാണോ, അത് ഗുരുശാസ്ത്രങ്ങൾക്ക് നിരക്കുന്നതാണോ, അതുപോലെ ബന്ധത്തിനും മോക്ഷത്തിനും ഹേതുവാണോ എന്താണോ എന്നുള്ളതെല്ലാം വിശകലനം ചെയ്യും. മറിച്ച് ഒരു രാജസിക ബുദ്ധിയുള്ളവൻ അത്തരത്തിലുള്ള ഒരു വിശകലനം ചെയ്യുവാനുള്ള ത്രാണി അയാൾക്ക് ഉണ്ടാകില്ല. ധർമ്മമോ അധർമ്മമോ ഏതാണെന്നുള്ളത് മനസ്സിലാകില്ല അയാൾക്ക്. അങ്ങനെ വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയുള്ളവനാണ് രാജസിക ബുദ്ധിയുള്ളവൻ എന്ന് പറയുന്നത്. അടുത്തത് തമോ ഗുണത്തിലുള്ള ബുദ്ധിയുള്ളവനാണെങ്കിൽ വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദായ തെറ്റായ വഴിക്ക് വരുന്നു. അതായത് ഗുരുവിനെയും ശാസ്ത്രങ്ങളെയും തന്നെ തെറ്റായ വിധത്തില് വ്യാഖ്യാനിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തില് ഭഗവത്ഗീതയെ തന്നെ ചില താമസിക ബുദ്ധികൾ അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ശരിയായിട്ടുള്ള തത്വങ്ങളെ വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? അവരുടെ പ്രവർത്തനങ്ങളുടെ സുഗമമായിട്ടുള്ള നടത്തിപ്പിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു ശാസ്ത്രങ്ങളെ. അപ്പോ അതെന്താണ്, അവര് തന്നെ അന്ധകാരത്തിൽ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തമോ ബുദ്ധികൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധി അനുസരിച്ചിട്ടാണ് ഇവര് ഇത്തരത്തിൽ സത്യത്തെ വളച്ചൊടിക്കുന്നത്.
അങ്ങനെയുള്ളവരുടെ ബുദ്ധി താമസികമാണ്. അമരിനിശ്ചയം. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള നിശ്ചയങ്ങളുണ്ട് ഓരോരുത്തർക്കും. അതാണ് നോക്കുന്നത്. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള ആ നിശ്ചയം സാത്വികമാണ്. അപ്പൊ ഭഗവാൻ ഇതില് യോഗിക് തലത്തിലുള്ള രീതിയാണ് പറയുന്നത്. അതായത് ആ സമയത്ത് പലവരും യോഗാനുഷ്ഠാനം ചെയ്ത് മുന്നോട്ട് പോകുന്നവരാകുന്നു. അപ്പൊ അവരാണെങ്കിൽ ആ ശരിയാവണ്ണം ആ ജീവസത്തയെ പരമാത്മാവിൽ കേന്ദ്രീകരിച്ച് നിർത്തി അത്തരത്തിലുള്ള യോഗങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതാണ് അങ്ങനെ ഒരു നിശ്ചയം അവർക്കുണ്ട്. അതായത് ശരിയായിട്ടുള്ള ഒരു രാജയോഗം. രാജയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? രാജയോഗം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ യോഗങ്ങളുടെയും ഉത്തമമായിട്ടുള്ള യോഗം രാജയോഗം എന്ന്. അതായത് മനസ്സിനെ ജീവസത്തയെ പരമാത്മാവിലേക്ക്, ജീവാത്മാവിനെ തന്നെ മനസ്സില് കൃത്യമായിട്ട് സ്ഥിരമായിട്ടും നിരർകളമായിട്ടും ഉറപ്പിക്കുന്ന പ്രക്രിയയാണ് രാജയോഗം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നിശ്ചയം ഒരു യോഗി എടുത്താൽ അത്തരത്തിലുള്ള നിശ്ചയത്തിനെ സാത്വികം എന്ന് പറയുന്നു. അതേപോലെ തന്നെയാണ് ഒരു ഭക്തൻ ശരിയാവുന്ന വിധത്തിൽ ഭക്തിയുത സേവനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അത്? അതീന്ദ്രിയമാണ്. സാത്വികത്തിനും അപ്പുറം അത് അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയാണ്. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ട് മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാകുന്നു. അപ്പോ പലതരത്തിലുള്ള വേദഗ്രന്ഥങ്ങളിലും സ്ക്രിപ്റ്റ്, ഇപ്പൊ പുരാതനമായിട്ടുള്ള ഗ്രന്ഥങ്ങളിലെല്ലാം മനുസ്മൃതി, മറ്റു ഗ്രന്ഥങ്ങളിലെല്ലാം ഇന്ന പുണ്യപ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാല് ഇന്ന ഫലം, ഫലശ്രുതിയില് ഇന്ന തരത്തിലുള്ള ഫലങ്ങൾ വരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് പലതരത്തിലുള്ള ദേവയജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പലതരത്തിലുള്ള ധർമ്മദാനാദികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവർ ആ ഫലത്തിൽ അത്യാസക്തരായിട്ട് നിലകൊള്ളുന്നു. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ദേവയജനങ്ങളും ദാനങ്ങളും ധർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെയുള്ളവർ ഫലകാംക്ഷിയായിട്ടാണ് ഇരിക്കുന്നത്. അത്തരത്തിലുള്ള നിശ്ചയം, ആ കാമ്യകർമ്മങ്ങൾ ചെയ്യുവാനുള്ള നിശ്ചയം രാജസമാകുന്നു. അടുത്തത് തമോ നിശ്ചയം. അതായത് കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായിട്ടുള്ള ആ നിശ്ചയം തമോ ഗുണത്തിൽ പെട്ടതാണ്. അപ്പൊ അതായത് നമ്മൾ പലതരത്തിലുള്ള വൈകാരികമായിട്ടുള്ള വിഭ്രാന്തി ഉള്ള സമയത്ത് എടുക്കുന്ന നിശ്ചയമെല്ലാം തന്നെ തമോ ഗുണത്തിൽ പെട്ട നിശ്ചയങ്ങളാണ്. അതായത് സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം. മതം എന്ന് പറഞ്ഞാൽ അഹങ്കാരം. ഇത് വളരെയധികം ഒരുവനിൽ കൂടിയിരിക്കുമ്പോൾ എടുക്കുന്ന നിശ്ചയം എന്ന് പറയുന്നത് തമോ ഗുണ നിശ്ചയമാണ്. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള സുഖങ്ങളാണ് കിട്ടുന്നത്. അതായത് സാത്വിക പ്രകൃതിക്ക് സാത്വിക ഗുണപ്രകാരമുള്ളവർക്ക് അതനുസരിച്ചുള്ള നിശ്ചയവും, രാജസിക താമസികവർക്ക് അത്തരത്തിലുള്ള ഫലങ്ങളുമാണ് ഉള്ളത്. അപ്പൊ അതായത് ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃതതുല്യമായിട്ടുള്ള ആത്മസാക്ഷാത്കാരം
ത്തിന് കാരണമായി ആകുന്ന ആ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. അപ്പോൾ ഈ സാത്വികമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ ആദ്യം കുറച്ച് കഠിനമായിരിക്കും. അതായത് ഇപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഒരു യോഗിയാണെന്നുണ്ടെങ്കിൽ ആ മനസ്സ് മറ്റു പല പ്രവർത്തനങ്ങളിൽ നിന്നും വ്യതിചലിച്ച് അതിൽ നിന്നെല്ലാം മാറിയിട്ട് ആ ഭഗവാനിലേക്ക് അഥവാ പരമാത്മാവിലേക്ക് തന്നെ ശ്രദ്ധയൂന്നുന്ന ആ പ്രക്രിയ എന്ന് പറയുന്നത് വളരെയധികം പ്രയാസകരമാണ്. വളരെയധികം യമനിയമങ്ങൾ മറ്റ് അഷ്ടാംഗ യോഗങ്ങളെല്ലാം പരിശീലിച്ച് ഘട്ടം ഘട്ടമായിട്ട് വന്നതിന് ശേഷം അനേക വർഷങ്ങൾ കൊണ്ടാണ് ഒരു യോഗി മനസ്സിനെ പരമാത്മാവിലേക്ക് ഉറപ്പിക്കുന്നത്. അപ്പോ അത്തരത്തിലുള്ള ആ ഒരു ഘട്ടം എന്ന് പറയുന്നത് എന്താണ്, വളരെയധികം ബുദ്ധിമുട്ടാണ്. അതാണ് ആദ്യത്തിൽ വിഷം പോലെയും അന്ത്യത്തിൽ പക്ഷേ അതിന്റെ ഏറ്റവും അവസാനമായിട്ടുള്ള ആ സമാധ്യാവസ്ഥ, ഒരു യോഗിയുടെ സമാധ്യാവസ്ഥ എന്ന് പറയുമ്പോൾ അത് അമൃതതുല്യം, അതായത് ബ്രഹ്മഭൂതാവസ്ഥ എത്തുമ്പോൾ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായിട്ടുള്ള ഒരു സുഖമാണ് ഒരു സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരു ഭക്തനാണെങ്കിൽ തന്നെയും ആ ഭക്തന് ആദ്യം തന്നെ യമനിയമാദികളെല്ലാം പാലിക്കാനും മറ്റ് ഭക്തി പ്രക്രിയകളിലെല്ലാം എത്താനും അതിന്റെ രീതിയിൽ മുന്നോട്ട് പോകുവാനുമെല്ലാം വളരെയധികം കഷ്ടപ്പാടുണ്ട്. ആ ദൃഢനിശ്ചയം എടുത്തിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവപ്പെടും. പക്ഷേ അത് അവസാനത്തിൽ ശരിയായിട്ടുള്ള ആ മുക്താവസ്ഥ, ആ ഭഗവാന്റെ ധാമത്തിൽ എത്തുന്ന ഒരു അവസ്ഥയിലേക്കും അതല്ലെങ്കിൽ ഈ വ്യാകുലത മറ്റതെല്ലാം മാറിയിട്ട് ആ ഭഗവാന്റെ മാത്രം മനസ്സിൽ ഭഗവാനെ മാത്രം മനസ്സിൽ കരുതിയിട്ട് ജീവിക്കുമ്പോൾ വളരെയധികം പരമാനന്ദം ഉണ്ടാകുന്നു. പക്ഷെ അതിനു മുൻപ് എന്ത് ചെയ്യേണ്ടതുണ്ട്? ഈ കൽമഷങ്ങളെല്ലാം മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന ആ സമയത്ത് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതാണ്. അപ്പൊ ഒരു യോഗി അവസ്ഥയാണെങ്കിലും ഒരു ഭക്തന്റെ അവസ്ഥയാണെങ്കിലും ആദ്യം വളരെ ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ അത് സുഖത്തിന് കാരണമാകുന്നു. അടുത്തത് ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃതതുല്യമാകുമ്പോൾ ഒടുവിൽ വിഷപ്രായവും ആകുകയും ചെയ്യുന്നു. അപ്പോൾ അതായത് ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ നമ്മളുടെ ശരീരത്തിലുള്ള ഇന്ദ്രിയങ്ങൾ പല വിധത്തിലുള്ള ഭൗതിക വിഷയങ്ങൾ, സുഖത്തിനും ഭോഗത്തിനും ഉള്ള അത്തരം അവസ്ഥകളോട് ഈ ഇന്ദ്രിയം ചേരുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ വളരെയധികം സുഖം ലഭിക്കുന്നു. എങ്കിലും അത് എല്ലാ കാലവും തുടരാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? ഒടുവിൽ വിഷപ്രായമാവുകയും ചെയ്യും. അതാണ് രാജസികമായിട്ടുള്ള സുഖം. അതായത് നമ്മളുടെ ശരീരം നിലനിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്തുണ്ടാവുകയുള്ളൂ? ശരീരം ആരോഗ്യകരമായിട്ട് നിൽക്കുമ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള സുഖങ്ങളുടെ ആ സുഖങ്ങളെല്ലാം നമുക്ക് നല്ലതാണ് എന്ന് തോന്നുന്നുള്ളൂ. മറിച്ച് നമ്മളുടെ ശരീരം വാർദ്ധക്യാവസ്ഥയിൽ എത്തുമ്പോൾ അതിന് തക്ക പ്രതിബന്ധങ്ങൾ ഇതിനെല്ലാം വരും. അവസാനം അത് വിഷതുല്യമാവുകയും ചെയ്യുന്നു. അപ്പൊ അതായത് പലതരത്തിലുള്ള ഇന്ദ്രിയ സുഖങ്ങൾ നമ്മളുടെ ശരീരം നശിക്കുന്ന അവസ്ഥയോട് അടുക്കുന്ന സമയം വരുമ്പോഴേക്കും അത് വിഷപ്രായമാവുകയും ചെയ്യുന്നു. അപ്പൊ ആദ്യം സുഖവും പിന്നീട് അത് വളരെ ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് രാജസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ താമസികമായിട്ടുള്ളതാണെങ്കിൽ
ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായിട്ടുള്ള ആ സുഖമാണ് താമസം. അപ്പോൾ ഒരു താമസികമായിട്ടുള്ള ഒരു ആളാണെങ്കിൽ അവർക്ക് ആ ജന്മം മുഴുവനും വ്യാമോഹം, നിദ്ര, ആലസ്യം, പ്രമാദം ഇതിലൂടെ ആയിരിക്കും ആ ജീവിതം മുന്നോട്ട് പോവുക. അങ്ങനെ 3 വ്യത്യസ്ത തലത്തിലുള്ള ആളുകളുടെ രീതിയാണ് ഇപ്പോ ഭഗവാൻ പറഞ്ഞത്. 40ാമത്തെ ശ്ലോകം. ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുന സത്വം പ്രകൃതി ചേർമുക്തം യഥേഭി സ്യാത് ത്രിഭിർഗുണൈ. ഈ ഭൂമിയിലോ പരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായിട്ടുള്ള ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പൊ അതായത് ഭഗവാൻ ഒരു പറയുകയാണ്, ഈ ഭൂമിയിൽ മാത്രമല്ല ഈ ത്രിഗുണങ്ങളുടെ അനുസരിച്ച് പ്രവർത്തിക്കുന്നത്, മറിച്ച് ഉപരിലോകങ്ങളിലും ഇത്തരത്തിൽ ത്രിഗുണങ്ങൾക്കനുസരിച്ച് തന്നെയാണ് അവിടെയും അവിടുത്തെ ആ ജീവസത്തകൾ പ്രവർത്തിക്കുന്നത്. മനുഷ്യ മാത്രമല്ല, മറ്റുപരി അതായത് തപോലോകം, ജനോലോകം, ഗന്ധർവലോകം, പിതൃലോകം ഇങ്ങനെയുള്ള ലോകങ്ങളിലുള്ളവരും ഇത്തരത്തിലുള്ള ഈ 3 ഗുണങ്ങളിൽ നിന്ന് ഒരിക്കലും മുക്തനാകുവാൻ സാധിക്കുകയില്ല. ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഒരു ജീവനും ഇല്ല എന്ന് പറയുന്നു. അപ്പൊ ഭൂമിയിൽ മാത്രമല്ല ഉപരിഗ്രഹങ്ങളുടെയും അവസ്ഥ ഇതാണ്. അപ്പോൾ ഇതിൽ നിന്നും വേറിട്ടതാണ് എന്ത്? ആത്മീയമായിട്ടുള്ള ലോകം, അതായത് ഭഗവാന്റെ ധാമം. അപ്പോൾ അവിടെ ഈ പറഞ്ഞതൊന്നും പ്രസക്തിയില്ല. നാൽപ്പത്തെട്ട് 41 മുതൽ 48 വരെ ശ്ലോകങ്ങളില് തന്റെ ജോലിയിലൂടെ, അതായത് തന്റെ കർമ്മത്തിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. അത് എല്ലാ തരത്തിലുള്ള പ്രതികരണങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം നൽകുന്നു. അപ്പോ ഏതൊരു ജോലിയാകട്ടെ, അതായത് ചിലരാകട്ടെ പശുവിനെ പോറ്റിക്കൊണ്ട് അത് ആ രീതിയിൽ പാല് കൊടുത്തിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഓരോരോ പ്രവർത്തികളുണ്ട്. അതെല്ലാം തന്നെ ഭഗവത് ആരാധന പോലെ ചെയ്തിട്ട് അങ്ങനെ വരുമ്പോഴാണ് സർവ പാപ പ്രതികരണങ്ങളിൽ നിന്നും ഒരാൾ മോചനം നൽകുന്നത്. അപ്പൊ കർമ്മം എങ്ങനെ കർമ്മത്യാഗമാകുന്നു? കർമ്മം ഏത് രീതിയിൽ കർമ്മത്യാഗമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നു? നിഷ്കാമകർമ്മം ചെയ്യുമ്പോൾ കർമ്മം കർമ്മഫലം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുമ്പോൾ കർമ്മം തന്നെയും ഭഗവാനെ അർപ്പിച്ച് അത് തന്നെയും ഭഗവാന്റെ ആരാധനയാക്കി മാറ്റിയിട്ട് വരുമ്പോഴാണ്, അങ്ങനെയാണ് കർമ്മത്തിനെ കർമ്മത്യാഗമാക്കിയിട്ട് മാറ്റാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് അതിന്റെ പ്രതികരണങ്ങൾ, നല്ലതോ ചീത്തയായിട്ടുള്ള പ്രതികരണങ്ങളെല്ലാം തന്നെ സ്വാതന്ത്ര്യം നൽകുന്നു. അതായത് ഒരു കർമ്മം പ്രവൃത്തി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നല്ലതും വരാം, പിന്നെന്ത് വരാം? ചീത്തയും വരാം. നല്ലതും ചീത്ത എന്ന് പറയുമ്പോ ആ പ്രവൃത്തി ചെയ്യുമ്പോ ചിലപ്പോ ആദ്യം തന്നെ നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്താ ലാഭം കിട്ടാനാണോ അല്ലെങ്കിൽ ആണെന്ന് വിചാരിക്കുക. അപ്പോ ചിലപ്പോ ലാഭം വരാം, ചിലപ്പോ നഷ്ടം വരാം, ചിലപ്പോ മാനം വരാം, ചിലപ്പോ അപമാനം വരാം, ചിലപ്പോൾ സുഖം വരാം ആ പ്രവൃത്തിയിലൂടെ, ചിലപ്പോ ദുഃഖം വരാം. പക്ഷെ ഇങ്ങനത്തെയുള്ള പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങൾ ഈ പ്രവർത്തികളിലൂടെ വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ പ്രവൃത്തി ഭഗവാൻ അർപ്പിക്കുകയാണെങ്കിൽ ഉടനടി അത് കർമ്മത്യാഗം സംഭവിക്കുകയും അതിൽ നിന്നുളവാകുന്ന ദ്വന്ദ്ങ്ങൾ, അതായത് സുഖം, ദുഃഖം
മറ്റ് പ്രതികരണങ്ങൾ, ഇതിൽ നിന്നെല്ലാം ഒരു ജീവസത്തയ്ക്ക് സ്വാതന്ത്ര്യം വരുന്നു. അതിൽ നിന്നെല്ലാം അതീതമായിട്ടുള്ള ഒരവസ്ഥ ആ ജീവസത്തയ്ക്ക്, അതായത് ഒരു മനുഷ്യന് ഉണ്ടാകുന്നു. ക്ലിയർ ആണോ പറയുന്നത്? മനസ്സിലായോ? എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് ത്രിഗുണങ്ങളാണ്. എന്നിട്ടും നിഷ്കാമ കർമ്മയോഗത്തിൽ ബ്രാഹ്മണനായോ ക്ഷത്രിയനായോ വൈശ്യനായോ ശൂദ്രനായോ പ്രവർത്തിച്ച് ആ പ്രവൃത്തിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരാൾക്ക് കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാകാം. ഈ ജോലി തെറ്റായി ചെയ്താലും മറ്റൊരാളുടെ ഒരു ജോലി തെറ്റായി ചെയ്താലും മറ്റൊരാളുടെ തൊഴിൽ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലത് വിധിച്ച കർമ്മങ്ങളെ ഒരിക്കലും അത് ചെയ്യുന്നതാണ്. അത് ആ പാപകരമായിട്ടുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല. അപ്പോൾ ഒരുവന് വിധിവിഹിതമായിട്ട് ഓരോ പ്രവർത്തികളും ലഭിച്ചിരിക്കും ഒരു ജീവന്. അതായത് ഇവിടെ 15 പേരുണ്ടെങ്കിൽ ഇവിടെ എന്തായിരിക്കും, ഈ 15 പേരും പലതരത്തിലുള്ള പ്രവർത്തികൾ ഏറ്റെടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അതിൽ തന്നെ ചിലവർക്കാകട്ടെ എന്തായിരിക്കും, ബിസിനസ് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ചിലവർക്കാകട്ടെ മറ്റ് ക്ഷത്രിയ, അതായത് പോലീസ്, അങ്ങനെ ഫയർഫോഴ്സ്, അങ്ങനെയുള്ള തരത്തിലുള്ള ജോലികൾ ഉണ്ടാകാം. ചിലവർക്ക് ടീച്ചിങ് ആയിരിക്കാം, ചിലവർക്കാകട്ടെ കൃഷി ആയിരിക്കാം. അങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തികൾ അത് അവരവരെ തന്നെ ഇഷ്ടപ്രകാരം സെലക്ട് ചെയ്യുന്നതാണ് ഓരോരുത്തരും. ഇപ്പൊ 15 20 പേരുണ്ടെങ്കിൽ അവരുടെ വാസനയ്ക്ക് അനുസരിച്ച് അവർ സെലക്ട് ചെയ്യുന്നതാണ് ഓരോ പ്രവൃത്തി. അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി അവര് കുട്ടിക്കാലം മുതൽ അത് അവരുടെ അച്ഛനും അമ്മയും അതൊക്കെ ചെയ്ത് കണ്ട് അതിനോടൊരു ഇഷ്ടം തോന്നിയിട്ടെല്ലാം തെരഞ്ഞെടുക്കുന്നതായിരിക്കാം. അപ്പൊ അതാണ് വിധിവിഹിതമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ധാർമ്മികമായിട്ടുള്ള ഈ പ്രവൃത്തി. അത് ക്ലേശകരമാണെങ്കിലും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ലത്. അതല്ലാതെ മറ്റുള്ളവരുടെ പ്രവൃത്തി നമ്മൾ വിചാരിക്കും അത് എളുപ്പമായിരിക്കും, കുറേം കൂടി എളുപ്പമായിരിക്കും, കുറേം കൂടി ലാഭകരമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ വിഹിതമായിട്ടുള്ള ചെയ്തിരിക്കുന്ന ഈ പ്രവൃത്തി മാറ്റി വെച്ചിട്ട് മറ്റു പ്രവൃത്തിയിലേക്ക് ചാടി പോകേണ്ട കാര്യമില്ല എന്നാണ് ഇതിലൂടെ പറയുന്നത്. അതായത് വിധിച്ച കർമ്മങ്ങൾ ആണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമുക്ക് എളുപ്പമാണ് എന്ന് മനസ്സിലാക്കി സെലക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം പകുതി വഴിയിൽ വെച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് വേറൊരാളെ അനുകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. ക്ലിയർ ആണോ പറയുന്നത്? ക്ലിയർ ആണോ? ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 4 വിധത്തിലുള്ള ആശ്രമം, അതായത് 42ാമത്തെ ശ്ലോകം, ശമോദമസ്തപ ശൗചം ക്ഷാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. അപ്പോ ഓരോരുത്തരും പലതരത്തിലുള്ള കർമ്മം നാം സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു, തെരഞ്ഞെടുക്കണമെന്ന് പറയുന്നു. അതായത് ഓരോ കുട്ടികളും ജോലിക്ക് വേണ്ടിയിട്ട് മറ്റു കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ വിധിവിഹിതമായിട്ട് ചിലപ്പോ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയതോ ഒക്കെ ആയിട്ടുള്ള കർമ്മങ്ങൾ ഉണ്ടായിരിക്കാം ഓരോ വ്യക്തിക്കും. അപ്പോ അതാണ് വിധിവിഹിതമായിട്ടുള്ള കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ ഓരോരുത്തരുടെയും വാസനയ്ക്ക് അനുസരിച്ചിട്ടാണ് ഓരോരുത്തരും അവനവൻ്റെതായിട്ടുള്ള കർമ്മങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അതിൽ തന്നെ ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികൾ, അവരുടെ ഗുണവിശേഷങ്ങൾ. അപ്പോ അവര് ശാന്തമായിട്ടുള്ള സ്വഭാവമായിരിക്കും. ആത്മസംയമനം ചെയ്യുന്നവരും തപസ് എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് കണ്ടു,
എന്താ ശാരീരിക, വാചിക, വാഗ്മയൊക്കെ തപസ്. അപ്പൊ അത് അത്തരത്തിലുള്ള തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ആസ്തിക്യ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തി, ഭഗവാന്റെ ആസ്തിക്യ ബുദ്ധി ഒരുവനിലും ഉണ്ടായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ബുദ്ധിയാണ് ബ്രാഹ്മണന്മാരുടെ സവിശേഷത. അപ്പോ ഒരു വ്യക്തിയെ പരിശോധിച്ചു കഴിഞ്ഞാല് ഇത്തരത്തിലുള്ള ഗുണങ്ങൾ ഏറിയിരിക്കുന്നതാണെങ്കിൽ അവർ ബ്രാഹ്മണന്മാരുടെ ഗുണവിശേഷങ്ങളുള്ള വ്യക്തിയാണ് എന്ന് പറയാം. അതേപോലെ തന്നെ ശൗര്യം, തേജോ, ധൃതിർ, ദാക്ഷ്യം, യുദ്ധേ ചാപ്യപലായനം, ദാനമീശ്വരഭാവശ്ച, ക്ഷാത്രം കർമ്മ സ്വഭാവജ. അതായത് പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവ. അതായത് മറ്റ് മിലിറ്ററി, അതുമാതിരി പോലീസ്, അതുമാതിരി അഡ്മിനിസ്ട്രേഷൻ, ഇങ്ങനത്തെയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ എന്താ ഭരണം, ഇതെല്ലാം തന്നെ ക്ഷത്രിയന്മാരുടെ ധർമ്മമാണ്. അപ്പൊ ചിലവർക്ക് വിധിവിധമായിട്ട് ലഭിക്കാം, ചിലവർക്ക് അഭിരുചിയൊക്കെ അനുസരിച്ച് അവർ തെരഞ്ഞെടുക്കാം. ഇത് ഏതെങ്കിലും ഒന്നായിരിക്കാം. അപ്പൊ അങ്ങനെ അവര് തെരഞ്ഞെടുത്തിട്ട് അങ്ങനെ വാസനയ്ക്ക് അനുസരിച്ചിട്ടായിരിക്കും മേ ബി ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ അവര് തെരഞ്ഞെടുക്കുക. അപ്പൊ അത്തരത്തിലുള്ള ബുദ്ധി ഉള്ള ആളുകൾ ക്ഷാത്രബുദ്ധി അഥവാ ക്ഷത്രിയ ബുദ്ധി എന്ന് പറയുന്നു. മറ്റ് കുറെ പേരാൾക്കാണെങ്കിൽ കൃഷി, ഗോരക്ഷ, വാണിജ്യം, വൈശ്യകർമ്മ സ്വഭാവജം, പരിചര്യാത്മകം കർമ്മ, ശുദ്രസ്യാഭി സ്വഭാവജം. ചിലരാകട്ടെ ബിസിനസ് ആയിരിക്കും, കൃഷി ആയിരിക്കാം. അപ്പൊ ഇതൊക്കെ വൈശ്യകർമ്മത്തിന്റെ ആധിക്യം നിമിത്തം ഒരുവനെ അതിലേക്ക് ആകർഷിക്കുന്നതാണ്. പിന്നെ ചിലവർക്കാകട്ടെ സർവീസ് ആയിരിക്കും. അതായത് ഈ മേൽ പറഞ്ഞിട്ടുള്ള ആളുകളെ അതായത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ ഇവരുടെയൊക്കെ സർവന്റ് ആയിട്ട് നിൽക്കും, അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ ഉണ്ടാകാം. ക്ലർക്കുമാര്, അങ്ങനത്തെ ആൾക്കാർ, അതായത് അവരുടെ സർവീസ്, ക്ലർക്കുമാർ, അവരെ അസിസ്റ്റ് ചെയ്തിട്ട് നിൽക്കുന്ന ആൾക്കാര്, സർവീസസ് മാത്രം. അപ്പൊ അങ്ങനെയുള്ളവരാണ് ശൂദ്ര സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോ അവരുടെ പരിചരണവും അധ്വാനവും. അപ്പൊ ഇത് ഇപ്പോഴും ഈ കാലത്തും അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോ ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലെ LD ക്ലർക്ക്, മറ്റ് സർവീസ്, അതാണെങ്കിൽ അവർക്ക് എന്താ അവരുടെ കർമ്മം ശൂദ്രകർമ്മമാണ്. അതായത് മറ്റ് ബിസിനസ്, അഡ്മിനിസ്ട്രേഷൻ, പോലീസ്, ഇങ്ങനെയുള്ള മിലിറ്ററി, ഇങ്ങനത്തെയുള്ള സ്ഥാപനങ്ങളുടെ എല്ലാം ക്ലറിക്കൽ, അവരെ അസിസ്റ്റ് ചെയ്തുകൊണ്ടിട്ടാണ് ഇവരുടെ ജീവിതം. അപ്പൊ അത് ശൂദ്ര സ്വഭാവമാണ്. മറിച്ച് ടീച്ചിങ്, മറ്റുള്ളവരെ പഠിപ്പിക്കുക, സത്യസന്ധത, ദേവപൂജ, ഇങ്ങനെയുള്ള ഇതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് ബ്രാഹ്മണ ബുദ്ധിയും, മറ്റ് ബിസിനസ് ആണെങ്കിൽ വൈശ്യബുദ്ധിയും, മറ്റ് ഈ പോലീസ്, പട്ടാളം, ഇങ്ങനെയൊക്കെ അഡ്മിനിസ്ട്രേഷൻ, ഇങ്ങനെയുള്ള താല്പര്യമുള്ളവർക്ക് ആണെങ്കിൽ അത് എന്താണ് ക്ഷത്രിയ ബുദ്ധിയും, ക്ഷത്രബുദ്ധിയും അങ്ങനെയാണ്. അപ്പൊ ആ വാസനയ്ക്ക് അനുസരിച്ചിട്ട് അവര് അതാത് കർമ്മങ്ങൾ തെരഞ്ഞെടുക്കുന്നു. തേസ്തേ കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നര സ്വകർമ്മനിരത സിദ്ധിം യഥാ വിന്ദതി തച്ഛൃണു. സ്വാഭാവികങ്ങളായിട്ടുള്ള ഈ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണതയെ നേടാം. അതായത് വിധിവിഹിതമായിട്ട് ഒരുവന് വന്നു ചേരുന്ന പ്രവൃത്തി ഏതാണോ, അതായത് സ്വന്തം വാസനയ്ക്ക് അനുസരിച്ചിട്ടായിരിക്കും ഒരുവൻ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുക. ആണോ അല്ലേ? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ നമ്മൾ പ്രവർത്തിക്കുന്നത്, അതെ അല്ലേ? അതെ അല്ലാതെ വേറൊരാള് നിർബന്ധിച്ചിട്ട് നമ്മൾ പ്രവർത്തിച്ച് ചെയ്താലും
ചിലപ്പോൾ കമ്പൽ ചെയ്തിട്ട് ചെയ്താലും നമ്മളെ ഇടയ്ക്ക് വെച്ചിട്ട് ചിലപ്പോൾ നിർത്തിക്കളയും. നമ്മുടെ വാസനയ്ക്കനുസരിച്ച്, അതായത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതാണ് ഈ പറയുന്നത്. അതായത് സ്വേസ്വേ കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നര സ്വകർമ്മനിരത സിദ്ധിം യഥാവിന്ദതി ദക്ഷണു. സ്വാഭാവികങ്ങളായിട്ടുള്ള ഈ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാല് ആ വിധിവിഹിതവും മറ്റ് വാസന, അതായത് നമ്മളുടെ തന്നെ വാസനയ്ക്ക് അനുസരിച്ചിട്ടുള്ള ആ പ്രവൃത്തികളെയാണ് സ്വാഭാവികങ്ങളായിട്ടുള്ള പ്രവൃത്തികൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോയാൽ തന്നെ ഒരു മനുഷ്യന് പൂർണ്ണത നേടാം. അത് എങ്ങനെയാണെന്നുള്ളതാണ് അടുത്ത ശ്ലോകങ്ങളിലെല്ലാം. യഥപ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണ സമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവ. ജീവികളുടെയും പ്രഭവസ്ഥാനം സർവവ്യാപിയായിട്ടുള്ള ആ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. ഇപ്പൊ ഏതേത് പ്രവൃത്തികളാണെങ്കിലും, അതായത് മറ്റുള്ളവരെ പഠിപ്പിക്കുക, ധർമ്മം പഠിപ്പിക്കുക ബ്രാഹ്മണന്റെ കർത്തവ്യമാണ്. ആ ധർമ്മം പഠിപ്പിക്കുക, ക്ഷാത്ര കർമ്മം ഏതാണെന്ന് നമുക്കറിയാം, വൈശ്യകർമ്മം എന്താണെന്ന് അറിയാം, ശൂദ്രകർമ്മം എന്താണെന്ന് അറിയാം. അപ്പൊ ഏതേത് കർമ്മങ്ങൾ ആണ് ചെയ്യുന്നത് എങ്കിലും അതെല്ലാം തന്നെ ഭഗവത് സേവയാക്കി മാറ്റുകയാണെങ്കിൽ തന്നെ ഒരാൾക്ക് പരിപൂർണതയിലേക്ക് എത്താം എന്ന് പറയുന്നു. അതന്നെ സ്വധർമ്മം ശരിയായി അനുഷ്ഠിക്കുക, ഭഗവാനിൽ സമർപ്പിത ബുദ്ധിയോട് കൂടിയിട്ട് സ്വധർമ്മം ശരിയായി അനുഷ്ഠിക്കുകയാണെങ്കിൽ തന്നെ ഒരാൾക്ക് പരിപൂർണതയിലേക്ക് എത്തുവാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിത സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കെൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ കുറ്റമറ്റതാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുക എന്നതാണ് സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്ക്. അതായത് അവനവന്റെ സ്വധർമ്മം, നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ആ ധർമ്മം മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക. മറിച്ച് അത് ഇടയ്ക്ക് വെച്ചിട്ട് ഇട്ടിട്ട് മറ്റുള്ളവരുടെ കർമ്മമാണ് എളുപ്പം, അതിൽ കൂടെയാണ് കുറച്ചും കൂടി ലാഭകരം, അല്ലെങ്കിൽ കുറച്ചും കൂടി ക്ലേശരഹിതം എന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവൃത്തി ഉപേക്ഷിച്ചിട്ട് മറ്റുള്ളവരുടെ പ്രവൃത്തി, അനുകരണ പ്രവൃത്തി ചെയ്യാതിരിക്കുക എന്നതാണ് ഇതിൽ പറയുന്നത്. അപ്പോ നമ്മളുടെ പ്രവൃത്തി ക്ലേശകരമാണെങ്കിൽ കൂടി അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പാപപ്രതികരണങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരികയില്ല. സഹജം കർമ്മ കൗന്ദേയ സദോഷാഭി നത്യജേ സർവാരംഭാഹി ദോഷേണ ധൂമേനാഗ്നി ലീലാവൃത. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അത് കറക്റ്റാണ്. അത് 100% നമുക്ക് അറിയാം. ഏതൊരു നിസ്സാര പ്രവൃത്തി ചെയ്യുമ്പോഴും എന്തുണ്ടാവും? പലതരത്തിലുള്ള ദോഷങ്ങൾ ആ പ്രവൃത്തിയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകാം. അത് ആ പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത്തരത്തിലുള്ള ആ പ്രവൃത്തി തുടങ്ങുമ്പോൾ തന്നെ അത്തരത്തിലുള്ള ദോഷങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ദോഷം എന്ന് പറയുമ്പോൾ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മുടെ മനോനില ചിലപ്പോൾ തകരുന്ന രീതിയിൽ പലതരത്തിലുള്ള പാപപ്രതികരണങ്ങൾ അതോടനുബന്ധിച്ച് വന്നേക്കാം. അതായത് മാനം, അപമാനം, പരദ്രോഹം, മറ്റെന്തൊക്കെയോ ഏതൊക്കെ തരത്തിലുള്ള അതിനോട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ദോഷങ്ങളും ആ പ്രവൃത്തിയിൽ അടങ്ങിയിട്ടുണ്ടായിരിക്കാം. അതാണ് അഗ്നിയിൽ പുക എന്ന് പറഞ്ഞ പോലെ.
മനസ്സിലായില്ലേ? അഗ്നി കത്തുമ്പോ എന്ത് വരും? ആദ്യം പുകയുണ്ടാവില്ലേ? പുക വരും. എന്തായാലും അഗ്നി കത്തുമ്പോ പുക വരും. അതേപോലെ തന്നെയാണ് ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം ചെയ്തു വരുമ്പോൾ അതിനനുസരിച്ചുള്ള ആ, പാപ പ്രതികരണങ്ങൾ, മറ്റ് നല്ലതോ ചീത്തയായിട്ടുള്ള പാപ പ്രതികരണങ്ങൾ, ദോഷങ്ങൾ. അതുകൊണ്ട് തന്നെ തനിക്ക് സ്വാഭാവിക കർമ്മങ്ങൾ, അപ്പോ അതെല്ലാം വന്നുകൊണ്ടിരുന്നാലും നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള ആ സ്വധർമ്മം അനുഷ്ഠിക്കുക, അത് ഉപേക്ഷിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതെല്ലാം തന്നെ ആ ഭഗവാനിൽ അർപ്പിച്ചിട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ശരിയായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞാല് ആത്യന്തികമായിട്ടും ആ ഭഗവാന്റെ ആ ഭക്തിയുത സേവനം ചെയ്ത് മുന്നോട്ട് പോവുക എന്നതാണ് ശരിയായിട്ടുള്ള ക്രമം. ആ രഹസ്യാത്മകമായിട്ടുള്ള അറിവ് എന്ന് പറയുമ്പോൾ പ്രതികരണരഹിതമായിട്ടുള്ള ജോലിയിൽ നിന്ന് ജ്ഞാനയോഗത്തിലൂടെ ബ്രഹ്മവേദിയിലേക്കും ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനത്തിലേക്കും. അതായത് ഒരു യോഗിയാണെന്നുണ്ടെങ്കിൽ ആ എല്ലാം പാപപ്രതികരണങ്ങളിൽ നിന്നും അകന്ന് അവസാനം മനസ്സിനെ പരമാത്മാവിലേക്ക് ഉറപ്പിച്ച് അയാൾ ബ്രഹ്മപദത്തിലേക്ക് എത്തുന്നു. ഒരു ഭക്തനാണെങ്കിൽ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനിലേക്ക് എത്തുന്നു. ഇതാണ് എല്ലാത്തിൻ്റെയും ലക്ഷ്യം. അതാണ് രഹസ്യാത്മകമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത്. നിഷ്കാമ കർമ്മയോഗം, വിരക്തമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് നന്മയും അവൻ തൻ്റെ ശരീരമല്ല എന്ന അറിവും നേടുന്നു. അപ്പൊ എല്ലാ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്തും ഒരു ഒരു നിഷ്കാമ കർമ്മം, അതായത് ഭഗവാനോട് അതിനെ അറ്റാച്ച് ചെയ്യുക. അതായത് ഭഗവത് സേവനം, ഭഗവാനെ തന്നെ സ്മരിച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് ശരിയായിട്ടുള്ള ജ്ഞാനം തന്നെ അതിലൂടെ കൈവരുന്നു. അതായത് ഞാൻ ശരീരമല്ല, ആത്മാവാണ് എന്ന് മനസ്സിലാക്കി ശരിയായിട്ടുള്ള ജ്ഞാനത്തോടു കൂടിയിട്ട് നിഷ്കാമ കർമ്മം അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പോൾ ഒരു യോഗിയാണെങ്കിൽ ബ്രഹ്മപദത്തിലേക്ക് എത്തുന്നു. ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നതിലൂടെ ഒരാൾ ഭഗവാന്റെ ധാമത്തിലേക്കും എത്തുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.